കാലങ്ങളായി നെട്ടോട്ടമോടി നാം കാര്യമില്ലാതായി മോഹങ്ങളത്രയും രോഗത്തിൻ വ്യാപനമെന്നുമുയരുന്നു ആശങ്കവാനോളം നെഞ്ചിലുയരുന്നു കോലങ്ങളെത്രയും മിന്നി മറയുന്നു ലാപ്പകലത്രയും വെറുതെ അകലുന്നു മൂവന്തി നേരത്തണഞ്ഞിടും കുരുവികൾ പകലിൻ്റെ നേരു പറഞ്ഞു കരയുന്നു പാടവരമ്പത്തൊരാൾ കൂട്ടമില്ലതും പാതയോരത്തെ ഒഴിഞ്ഞ കിനാക്കളും പകലന്തിയോളം പണി ചെയ്ത മർത്യൻ്റെ ഭാരമിറക്കിയ ഫാക്ടറി കോട്ടകൾ കേൾക്കാത്തതും അതു വാർത്തയായുണ്ട് കണ്ടതും കാണാത്തതും വീമ്പിളക്കാറുണ്ട് ഞങ്ങൾ ചെയ്തു ഞങ്ങൾ മാത്രമെന്നതു കേട്ടു ഇത്രയും മതി മാറി നിൽക്കൂ എന്നതും കേട്ടു നേട്ടമെന്ത് നോട്ടതെത്ര നോട്ടമിന്നുണ്ട് നാട്യമെത്ര നമ്മൾ കണ്ടു നാടതും മാറി ഏറിയേറി വരുന്ന പാർട്ടികൾ നമ്മുടെ നാട് ഇടതു മുന്നണി വലതു മുന്നണി മുന്നിലായുണ്ട് ഏറെ കാലം ഭരിച്ചതിൻ്റെ മേൽക്കൈയൊന്നു നേടുവാൻ മാറ്റമില്ലതു വാഴ്ത്തി പാടും അടിമ തന്നെ മക്കളും ഇടതുമാറി വലതുമാറി മുന്നണി മാറി ചിലരന്നും ഇന്നും അങ്ങനെ പാർട്ടികൾ മാറി